ഫ്ലൈറ്റിൽ ആൽക്കഹോൾ സർവീസ് ഉണ്ടോ, നമ്മൾ സെർവ് ചെയ്യേണ്ടി വരുമോ, ആൽക്കഹോൾ അൺലിമിറ്റഡ് ആണോ എന്നീ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. സോ ഇന്ത്യൻ ഫ്ലൈറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്, അതായത് ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്കുള്ള ഫ്ലൈറ്റ് ആണെങ്കിൽ ഇന്ത്യൻ എയർക്രാഫ്റ്റ് റൂൾ പ്രകാരം സർവീസ് ഒന്നും ഉണ്ടാവില്ല, അലൗഡും അല്ലാട്ടോ. പക്ഷേ ഇന്ത്യയിൽ നിന്ന് വേറെ കൺട്രിയിലേക്കോ വേറൊരു കൺട്രിയിൽ നിന്ന് ഇന്ത്യയിലേക്കോ ഉള്ള ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സിൽ ആൽക്കഹോൾ സർവീസ് ഉണ്ടാവും. ബട്ട് അഗെയിൻ അൺലിമിറ്റഡ് ഒന്നും ആയിരിക്കില്ല. ചിലപ്പോൾ പേ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ കോംപ്ലിമെന്ററി ആയിരിക്കും, ഡിപ്പെൻഡിംഗ് അപ്പോൺ ദ എയർലൈൻ. മാത്രമല്ല ആൽക്കഹോൾ സർവീസിന് ഏജ് റെസ്ട്രിക്ഷൻസും ഉണ്ട്. ഫ്ലൈറ്റ് ബോർഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് ആൽക്കഹോൾ നിങ്ങളുടെ ലിമിറ്റ് അറിഞ്ഞ് കൺസ്യൂം ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. ബട്ട് ഫ്ലൈറ്റിൽ കയറിയതിനു ശേഷം ക്രൂ മെമ്പേഴ്സിനോ ബാക്കിയുള്ള പാസഞ്ചേഴ്സിനോ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ പ്രശ്നമുണ്ടാക്കിയാൽ ഫ്ലൈറ്റിൽ നിന്ന് ഓഫ്ലോഡ് ചെയ്യേണ്ട അതോറിറ്റി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏവിയേഷൻ റിലേറ്റഡ് മോർ സച്ച് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.